റൈറ്റ് വിഷൻ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് വി എം സൂപ്പർ വാല്യു ചേലക്കര. പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ കിഡ്നി സ്പെഷ്യാലിറ്റി പ്രവർത്തനങ്ങൾ രണ്ടാം വർഷത്തിലേക്ക്. ഒന്നാം വാർഷിക ദിനത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം പത്മകുമാറിന്റെ നേതൃത്വത്തിൽ രോഗികളുടെ ഗൃഹസന്ദർശനം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിൽ 59 രോഗികളാണ് കിഡ്നി സ്പെഷ്യാലിറ്റി സേവനങ്ങൾ സ്വീകരിക്കുന്നത്. പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് 2019-2020 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കിയ കിഡ്നി സ്പെഷ്യാലിറ്റി പ്രവർത്തനങ്ങൾ ഒരു വർഷം പൂർത്തിയാക്കിയിരിക്കുകയാണ്. കിഡ്നി സംബന്ധ രോഗങ്ങളുടെ എണ്ണം പഴയന്നൂർ ബ്ലോക്ക് അതിർത്തിയിൽ ശരാശരിയേക്കാൾ അധികരിച്ച സാഹചര്യത്തിലാണ് ബ്ലോക്ക് പഞ്ചായത്ത് പദ്ധതി തയ്യാറാക്കിയത്. ആദ്യഘട്ടത്തിൽ ആശാവർക്കർമാരുടെ നേതൃത്വത്തിൽ സമഗ്ര സർവേ നടത്തിയിരുന്നു. ഇതിലൂടെ രോഗസാധ്യതയുള്ളവരെയും നിലവിൽ രോഗമുള്ളവരെയും കണ്ടെത്തി പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിൽ എത്തിച്ച് പരിശോധനയും തുടർന്ന് 3 കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററുകളിൽ പരിശോധനയും നടത്തി. തുടർ ചികിത്സ ആവശ്യമായവർക്ക് തൃശൂർ മെഡിക്കൽ കോളേജിൽ നിന്ന് ചികിത്സയും ഉറപ്പാക്കുന്നു. എല്ലാ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററുകളിലും വെച്ച് കിഡ്നി രോഗികളെ സംബന്ധിച്ച വിശദമായ പരിശോധനയും അതിൻ്റെ റിപ്പോർട്ടും എല്ലാം തയ്യാറാക്കിയത്. ആദ്യഘട്ടത്തിൽ വീടുകളിൽ കയറി ഇറങ്ങി കിഡ്നി രോഗ സാധ്യതയുള്ളവരുടെയും നിലവിൽ കിഡ്നി രോഗങ്ങൾ അനുഭവിക്കുന്നവരുടെയും സംബന്ധിച്ച കൃത്യമായ ഒരു കണക്ക് സർവേ നടത്തി ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിൽ ആദ്യം തയ്യാറാക്കിയിരുന്നു. ആ സർവേയുടെ അടിസ്ഥാനത്തിൽ സാധ്യതാ പഠനത്തിൽ പറഞ്ഞ ആളുകളെ മുഴുവൻ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള പ്രാഥമിക ക്യാമ്പ് എല്ലാ പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങളിലും വെച്ച് നടത്തി. അതിൽ നിന്ന് സെലക്ട് ചെയ്യപ്പെട്ട കൂടുതൽ സാധ്യതയുള്ള രോഗികളാവാൻ സാധ്യതയുള്ള ആളുകളെയും നിലവിൽ രോഗികളായ ആളുകളെയും ചേർത്തുകൊണ്ട് അവർക്കുള്ള പരിശോധനയും ചികിത്സാ നിർദ്ദേശങ്ങളുമാണ് തൃശൂർ മെഡിക്കൽ കോളേജിൻ്റെ പ്രിൻസിപ്പാലും സൂപ്രണ്ടും അതുപോലെ അവിടുത്തെ നെഫ്രോയുടെ ചുമതലക്കാരനായ ഡോക്ടർ അനീപും ജില്ലാ മെഡിക്കൽ ഓഫീസറും ജില്ലാ പ്രോഗ്രാം മാനേജർ ഡോക്ടർ സതീഷും ഉൾപ്പെടുന്ന സംഘത്തിൻ്റെ സഹായത്തോടുകൂടി നമ്മൾ 3 CSCകളിൽ നിന്നും സെലക്ട് ചെയ്ത ആളുകൾക്ക് വീടുകളിൽ കയറിയിട്ടുള്ള ഹോം കെയർ സംവിധാനം ഒരുക്കുന്നതിനും അവർക്കാവശ്യമായ HB കൗണ്ട് വർദ്ധിക്കുന്നതിനുള്ള എരിത്രോപ്രോയറ്റിൻ ഇഞ്ചക്ഷൻ കൊടുക്കുന്നതിനും ഡയാലിസിസ് നടത്തുന്ന ആളുകൾക്ക് ഡയാലിസിസ് കിറ്റ് കൊടുക്കുന്നതിനും വേണ്ടിയിട്ടുള്ള നടപടി സ്വീകരിച്ചതും മുഴുവൻ ഈ പേഷ്യൻസിനും പെൻഷൻ 1000 രൂപ പ്രതിമാസ പെൻഷൻ ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടി സ്വീകരിച്ചതും. ഇപ്പം നിലവിൽ 59 രോഗികളാണ് പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിൽ കിഡ്നി രോഗികളായി നിലവിലുള്ളത്. അവർ ചികിത്സ ഡയാലിസിസ് നടത്തിക്കൊണ്ടിരിക്കുന്നതാണ്. 1, 2 ആഴ്ചയിൽ വെച്ചൊക്കെ ഡയാലിസിസ് നടത്തിക്കൊണ്ടിരിക്കുന്ന കിഡ്നി രോഗങ്ങൾ ബാധിച്ചിട്ടുള്ളവരാണ്. കിഡ്നി സ്പെഷ്യാലിറ്റി സേവനങ്ങളുടെ ഭാഗമായി ഗൃഹ കേന്ദ്രീകൃത സാന്ത്വന പരിചരണവുമായി വാർഷിക ദിനത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം പത്മകുമാർ, സെക്രട്ടറി എ ഗണേഷ്, ജനറൽ എക്സ്റ്റൻഷൻ ഓഫീസർ CR ദീപക്, പാലിയേറ്റീവ് നഴ്സുമാരായ സോണി ജിനു, രമ്യ, അരവിന്ദൻ, ഫിസിയോതെറാപ്പിസ്റ്റ് ശ്രീരാഗ് എന്നിവർ വീടുകളിലെത്തി രോഗികളെ സന്ദർശിച്ചു. റൈറ്റ് വിഷൻ ന്യൂസ്, പഴയന്നൂർ.